ഹലോ ഗൈസ്, ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഗ്രാമീണ സാഹചര്യങ്ങൾ, അതായത് ഗ്രാമപ്രദേശങ്ങളിലെ ഒരു കൃഷി രീതി പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ പുറകിലായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും വെറ്റില കൃഷിയെക്കുറിച്ചുള്ള ഒരല്പം കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് വെറ്റില കൃഷിയെക്കുറിച്ചല്ല ഞാൻ കാണിക്കുന്നത്, ഈ വെറ്റില അടക്കാക്കുന്നതും അത് കയറ്റുമതി ചെയ്യുന്ന രീതികളും മറ്റുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഗ്രാമീണ വിശേഷങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക്. അതിനൊക്കെ ഉപരി ഒരു കാലത്ത് ഈ നാടിൻ്റെ ഒരു മുഖ്യ ജീവിത മാർഗങ്ങളിലൊന്നായ ഒരു കൃഷിയാണിത്. നമുക്ക് സാമ്പത്തികമായി മറ്റുള്ള പല പല മാർഗ്ഗങ്ങളും വന്ന അടിസ്ഥാനത്തിൽ നമ്മൾ ഇതിനോടൊക്കെ തൽക്കാലം യാത്ര പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൽപ്പകഞ്ചേരി അതുപോലെ ഈ ഭാഗങ്ങളൊക്കെ വിളവന്നൂർ പോലൊക്കെ ഉള്ള പ്രദേശങ്ങളിലൊന്നും ഇപ്പോൾ വീട്ടിൽ കൃഷി കൂടുതലായിട്ടില്ല, വളരെ കുറഞ്ഞ ആളുകളാണതുള്ളത്. അപ്പോൾ എന്തായാലും അതുമായി ബന്ധപ്പെട്ട കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് കൃത്യമായ സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഞാൻ ചായ്ക്കുന്നത് തിരൂരിലേക്ക് കയറിപ്പോകുന്ന ഒരു രീതിയുണ്ട്, ഞങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തരാം. ചായ്ക്കുന്നത് ഒരു കിറ്റിൽ അടക്കിൽ ചായ്ക്കുന്നത് 50 വരിക. അപ്പം 50 വന്നാൽ ഒരടക്ക, ഈ അടക്ക്. അപ്പോൾ ഈ അടക്ക് വന്നിട്ട് അതിൻ്റെ മേലെ നമ്മളിതുപോലെ ഒക്കെ ഒരു നല്ല വെറ്റില അതിൻ്റെ മുകളിലായിട്ടുള്ള വെക്കും. ഇത് മറ്റു മാർക്കറ്റുകൾക്കുള്ളത് ഇത് തിരൂർ മാർക്കറ്റുകളിൽ ഇത് നമുക്ക് വേറെ കാണിച്ചു. അപ്പോൾ ഇത് ഏകദേശം 50 ആയ നമ്മൾ ഉറപ്പിരുത്തും. ഇതൊക്കെ ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നതുകൊണ്ട് എനിക്കിതിൻ്റെ എണ്ണം ഒന്ന് കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാം 50 ആയി കഴിഞ്ഞാൽ ഈ മേലെ പൊന്തി നിൽക്കുന്ന ഇതുപോലെ നെട്ടികൾ അതൊരു കത്തില്ലല്ലോ ഇവിടെ. അപ്പോൾ ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഞാൻ തൽക്കാലത്ത് ചന്തക്കുള്ള ചായ്ക്കലാണ്, അതായത് 80 ചായ്ക്കുന്നതാണ്. ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ എന്നിട്ട് എന്ത് ചെയ്യും, ഇങ്ങനെ പിടിക്കും. ഇതൊരടക്കാണ്. ഇങ്ങനെ 2 അടക്ക് ചേരുന്നതാണ് തിരൂരിലേക്ക് പോകുന്ന ഒരു കെട്ട്. അപ്പോൾ അതായത് ഒരടക്കിൽ 50 വെറ്റിലുണ്ടാവും, അതുപോലെ ഒന്നുകൂടി ചേർന്നതാണ് ഒരു കെട്ടെന്ന് പറയുന്നത്. അപ്പോൾ 100 വെറ്റിലാണ് എക്സ്പോർട്ട് നമ്മൾ കയറ്റി അയക്കുന്നത്. അത് വലുപ്പത്തിനനുസരിച്ച് ഓരോ സെക്ഷൻ. അപ്പോൾ നമ്മൾ ഇന്ത്യക്കുള്ളിൽ തന്നെ കറങ്ങുന്നുണ്ട്. പിന്നെ പുതിയ കൊടിയൊക്കെ ഇട്ടിട്ട് വളർന്നു വരുന്നതിന് നമ്മളിവിടുന്ന് പാകിസ്ഥാൻ പോലൊക്കെയുള്ള രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ടായിട്ട് വിടും. അതായത് കൊടിയിട്ട് പുതിയതായിട്ട് വരുന്ന വലിയ വെറ്റിലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇനി ചന്തക്കുള്ളത് എങ്ങനെ അടക്കാക്കുക എന്നുള്ളതും കൂടി ഞങ്ങളൊന്ന് പരിചയപ്പെടുത്തിത്തരാം. ചന്തക്കുള്ള ഐറ്റം എന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ നമ്മളിതൊക്കെ തലശ്ശേരി അട്ടപ്പാടി വാങ്ങളൊക്കെ കറങ്ങണം. അപ്പോൾ അത് അടക്കാക്കുന്നത്. അപ്പോൾ ഒരു കെട്ടെടുത്ത് ഒന്നതിൻ്റെ മുകളിലായിട്ട് കൊടുത്ത് അടുത്തത് ഒന്നും കൂടി മുകളിലായി കൊടുത്താൽ ഇപ്പോൾ ഏകദേശം 80 വെറ്റിലായി. കാരണം ഓരോ അടക്കിലും 20 വെച്ചിട്ടുണ്ടായാലും അങ്ങനത്തെ 4 അടക്കം ഒരുമിച്ച് ചേരുന്നതാണ്. ഇവിടെ കൽപ്പകഞ്ചേരി ചന്തയിലൊക്കെ തന്നെ മാർക്കറ്റ് സജീവമായിരുന്നു. കൽപ്പകഞ്ചേരി ചന്ത, കോട്ടക്കൽ ചന്ത അല്ലേ, ഈ 2 ചന്തകളിലാണ് കാര്യമായിട്ട് ഇതിൻ്റെ മാർക്കറ്റ്. അതായത് ഈ പറയുന്ന ഒരു 80 വെറ്റില, 20 ആയിട്ടുള്ള 80 വെറ്റില മാർക്കറ്റ് നടക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ ഇതാണെന്നുണ്ടെങ്കിൽ ഇത് തിരൂരിലേക്ക് കയറി ഇത് ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്ത് പോകുന്നു. അപ്പോൾ UP, ബംഗ്ലാദേശ്, അതുപോലെ പാകിസ്ഥാനൊക്കെ ഭാഗത്ത് വെറ്റിലിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ്, വലുപ്പത്തിനനുസരിച്ച്. വലിയൊരു വെറ്റിലൊക്കെ ആണെങ്കിൽ അത് പാകിസ്ഥാനും മറ്റുള്ള നമ്മളെ രാജ്യം കടന്ന് പോകുന്ന. ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വയനാട് ഭാഗത്തേക്കാവുമ്പോൾ അതുപോലെ നാരുമ കിട്ടുക എന്നാണ് ഇവിടുത്തെ ഭാഷയിൽ ഇത് പറയാം. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതങ്ങനെ ചേർത്ത് വെച്ചിട്ട് ആ ഏറി നിങ്ങൾക്ക് തള്ളി നിൽക്കുന്ന നെറ്റികൾ ഇതുപോലെ ഒരു കത്രിൻ്റെയോ കത്തിയുടെയോ സഹായത്തോടെ വെട്ടി ഒപ്പാക്കും. ഇതല്ലേ, അപ്പോൾ ഇത് 3ാമത്തെ അടക്കണം. അപ്പോൾ അതിനെ മേലെ വെച്ച് അപ്പോൾ ഇതൊക്കെ ഇതുപോലെ നെട്ടി തള്ളി നിൽക്കുന്ന നെറ്റീനെ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം 4ാമത്തെ അടക്കും. അതായത് 80 വെറ്റിലുണ്ടാവും ഇതിനുള്ളിൽ. ഓക്കെ, ഒരടക്കിൻ്റെ ഉള്ളിൽ ഒരു കെട്ടിൻ്റെ ഉള്ളിൽ 80 വെറ്റ്. എന്നിട്ട് ഇതുണ്ടല്ലോ അപ്പം നേരത്തെ പറഞ്ഞ നാര്. ഈ നാര് എന്ന് പറഞ്ഞാൽ കഴുകൻ്റെ പാളായിട്ട് താഴോട്ട് വെക്കുന്നൊരു സംഭവമുണ്ട്. അത് വെള്ളത്തിലൊക്കെ ഇട്ട് ഒന്ന് കുതിർത്തതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ നാരാക്കി ഇങ്ങനെ കെട്ടി ജാമാക്കും. ഇതൊരു കെട്ടാണ്. അപ്പോൾ ഇതൊക്കെ വയനാട് ഭാഗങ്ങളല്ലേ ഇസ്മായിലേ, വയനാട് ഭാഗത്തേക്ക് പോകുന്ന ഈ രീതിക്കുള്ള വെറ്റില കിട്ടുക. ഇതുപോലത്തെ വെറ്റിലാണ് വയനാട് ഭാഗങ്ങളിലേക്ക് പോകുന്നത്. അതേസമയം അട്ടപ്പാടി അതുപോലെ നമ്മളെ മറ്റുള്ള പ്രദേശങ്ങളിലേക്കൊക്കെ പോകുന്നതിന് ഇതുപോലെ അതിൻ്റെ വേസ്റ്റ് ആട്ടാം. അതിൽ നിന്ന് പറ്റ ചെറുതും കംപ്ലൈൻ്റ് ഉള്ളതായിട്ടുള്ള വെറ്റില പുറത്തേക്ക് ഒഴിവാക്കിയ വെറ്റിലാണിത്. അത് ഈ വെറ്റിലൊക്കെ ഓരോ ക്വാളിറ്റി ഉണ്ട്. വെറ്റിലിൻ്റെ വലുപ്പത്തിനൊക്കെ അനുസരിച്ചാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. പല സമയത്തും മാറി വരും. എന്തായാലും ഇതായിരുന്നു പ്രിയ പ്രേക്ഷകരെ ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. ഈ വീഡിയോ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകും. കാരണം വ്യക്തിപരമായിട്ട് താല്പര്യത്തോട് തന്നെയാണ് ഇത് ചെയ്തത്. കാരണം ഒരുപാട് ആളുകളുടെ അന്നമായിരുന്നു. ഒരു കാലങ്ങളിൽ ഇവിടങ്ങളൊക്കെ ഉള്ള ജനങ്ങളുടെ ഒരു മുഖ്യ വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ പല കൃഷികളുടെ കൂട്ടത്തിൽ കരവൃക്ഷങ്ങളെ കൂടെ തന്നെ അവർ വെറ്റില കൃഷിയും ഇതുപോലെ നോക്കി വളർത്തിയിരുന്നു. അതിലൂടെ ഇരുന്ന് അവരുടെ ഉപജീവനം നടത്തിയിരുന്നത് കൂട്ടത്തിൽ ഇന്ന് വളർന്നു വലുതായ ഒരുപാട് ഗവൺമെൻറ് എംപ്ലോയീസ് ഉണ്ട്. അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയിട്ട് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ വളർത്തി വരുന്നതിൽ വലിയൊരു പങ്ക് വെറ്റിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി ഈ വെറ്റില കൊണ്ട്
ഉള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങളും കൂടി നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. വീട്ടിലെ കൃഷിയൊന്നും ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിൻ്റെ തോട്ടങ്ങളുണ്ട്. കഴുകിൻ്റെ തോട്ടത്തിലും പിന്നെ സെപ്പറേറ്റ് ആയിട്ട് കൊടിക്കൂട്ടങ്ങൾ എന്നൊക്കെ പറയും ഇവിടുത്തെ ഭാഷയിൽ. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും. എന്തായാലും ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിലുള്ള ഓരോരോ കൃഷിരീതികൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് ഉദ്ദേശിച്ചത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയുക. അതുപോലെ തന്നെ ഇത്തരം കാഴ്ചകൾ തുടർന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്ത ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ജയ് ഹിന്ദ്.